ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് പോൺ ഇൻഡസ്ട്രീനെ തലകീഴായി മറിച്ചു വെച്ച ഒരു വ്യക്തിയെ കുറിച്ചിട്ടാണ്. ഫാബിയൻ തോൾമാൻ എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. അപ്പോൾ പോണിനെ കുറിച്ച് പറയാന്നുണ്ടെങ്കിൽ പണ്ട് കാലം മുതൽ തുടങ്ങിയ ആളുകൾ കാണുന്നല്ലെന്നുണ്ടെങ്കിൽ അത് അങ്ങനെയൊക്കെയാണ് അതിൻ്റെ ഒരു സംഭവങ്ങൾ. അതായത് നമുക്ക് കേവ് പെയിന്റിങ്സ് തുടങ്ങി നമ്മളെ കാരണവന്മാർ ബുക്കായിരുന്നു. ഇന്നിപ്പോൾ വി ആർ ബോക്സ് ആയി, 3D ആയി, വേറെ റേഞ്ച് ആയി. എന്തൊക്കെയാണെന്നുണ്ടെങ്കിലും ഈ ഒരു ഫ്രീ പോൺ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കൺസെപ്റ്റ് നമ്മളുടെ ലോകത്തിന് ഇൻട്രൊഡ്യൂസ് ചെയ്ത ഒരു വ്യക്തിയെ കുറിച്ചിട്ടാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. അദ്ദേഹം ഉള്ളത് കൊണ്ടാണെന്ന് നമുക്ക് ചുരുക്കത്തിൽ പറയാൻ സാധിക്കും. ആളുകൾക്ക് ഇന്ന് തുണ്ട് ഫ്രീ ആയിട്ട് കാണാൻ സാധിക്കുന്നത്. ഹലോ ഗൈസ്, വെൽക്കം ബാക്ക് ടു ദ ചാനൽ റസീൻ ദി സൈഡ്. മാൻവിൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പോണോഗ്രഫി റിലേറ്റഡ് കമ്പനി തുടങ്ങുകയും അത് വേറെ റേഞ്ചിൽ സക്സസ് ആക്കുകയും ചെയ്തിട്ടാണ് ആൾ അതിൽ നിന്ന് പടിയിറങ്ങിയത്. ഇപ്പോൾ അദ്ദേഹം ഒരു ഇൻവെസ്റ്ററാണ്, അതേപോലെ തന്നെ ഇൻക്യുബേറ്റർ ഒക്കെ റൺ ചെയ്യുന്നുണ്ട്. IT തുടങ്ങി ഫാഷൻ വരെ പല കാര്യങ്ങളിലും അദ്ദേഹം ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ട്. അദ്ദേഹത്തിന്റെ ഒരു വിഷൻ കൊണ്ട് മാത്രമാണ് ഇന്ന് ലോകത്തിലുള്ള ഒരുപാട് ആളുകൾ ഫ്രീ ആയിട്ട് തുണ്ട് കാണുന്നത്. ടെക്നോളജിനോട് വളരെ ചെറുപ്പത്തിൽ തന്നെ നല്ല ക്രേസ് ഉള്ള ഒരു വ്യക്തിയായിരുന്നു. ഏറെക്കുറെ ഒരു 10-15 വയസ്സുള്ള ഒരു സമയത്ത് നെയ്ബർ ഒരു വെബ് ഡിസൈൻ ചെയ്ത് കൊടുക്കാൻ പറഞ്ഞു. മൂപ്പർ അങ്ങനെ അത് ഡിസൈൻ ചെയ്ത് കൊടുത്തു. അപ്പോൾ കുറച്ച് ക്യാഷ് പോക്കറ്റ് മണി ആയിട്ട് കൊടുത്തു. ഇതിപ്പോ നല്ല പരിപാടിയാണല്ലോ, ടെക്നോളജിക്ക് ഇത്ര പേർക്ക് പൈസ കിട്ടും എന്നൊക്കെ തോന്നി അദ്ദേഹം അതിലോട്ട് കൂടുതലായിട്ട് ഫോക്കസ് ചെയ്യാനായിട്ട് തുടങ്ങി. അങ്ങനെ 1990s സ്റ്റാക്സ് നെറ്റ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കമ്പനി അദ്ദേഹം തുടങ്ങി. നാറ്റ്സ് എന്ന് പറഞ്ഞിട്ടുള്ള അദ്ദേഹത്തിന്റെ സോഫ്റ്റ്വെയർ വേറെ റേഞ്ചിൽ സക്സസ് ആയി. സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഡാറ്റ അനലൈസിംഗ് പരിപാടി ആയിരുന്നു അത് ചെയ്തിരുന്നത്. റെഫറൽ ട്രാഫിക്കിങ്ങിന്റെ മേഖലയിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ വേൾഡിൽ തന്നെ വൺ ഓഫ് ദ ഫസ്റ്റ് റെക്കഗ്നൈസ്ഡ് കമ്പനികളിൽ ഒന്നാണ് ഇദ്ദേഹത്തിന്റെ കമ്പനി എന്ന് പറയുന്നത്. അതായത് വെബ്സൈറ്റിലും മറ്റുമൊക്കെ വരുന്ന ഡാറ്റാസ് കാര്യങ്ങളൊക്കെ അനലൈസ് ചെയ്ത് അതിന്റെ റിപ്പോർട്ട് സബ്മിറ്റ് ചെയ്യാന്നുള്ള ഒരു രീതിയായിരുന്നു അദ്ദേഹത്തിന്റെ ബിസിനസ് മോഡൽ. കൂടുതലായിട്ട് ട്രാഫിക് വരുന്ന വെബ്സൈറ്റ് അദ്ദേഹത്തിന് ഡാറ്റ അനലൈസ് ചെയ്യാനായിട്ട് ഒരുപാട് സമയം അതേപോലെ തന്നെ ബുദ്ധിമുട്ടായിരുന്നു. അതായത് ചുരുക്കം പറയാന്നുണ്ടെങ്കിൽ കുറച്ച് ചാലഞ്ചിങ് ആയിരുന്നു. അങ്ങനെ വന്നപ്പോൾ അത്തരത്തിലുള്ള കമ്പനികളുടെ ഹെഡുകളോടൊക്കെ സംസാരിക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്തിരി ഡാർക്ക് ആയിട്ടുള്ള ഒരു സീൻ ആയിരുന്നു. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എത്തിപ്പെടാൻ പറ്റില്ല. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ് അത്യാവശ്യം സക്സസ്ഫുൾ ആയിട്ടുള്ള ഒരു കമ്പനിയുടെ ഒരു ഹെഡിലുള്ള ആളുകളോട് നമുക്ക് പെട്ടെന്ന് കൊണ്ട് കോൺടാക്ട് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അതേപോലെ തന്നെ ഏറ്റവും കൂടുതൽ ട്രാഫിക് വന്നിരുന്ന വേറെ ഒരു മേഖല എന്തായിരുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ പോണായിരുന്നു. അപ്പോൾ ഇത്തരത്തിലുള്ള കമ്പനികളിലുള്ള ആളുകളോട് അദ്ദേഹത്തിന് കുറച്ചുകൂടെ എളുപ്പത്തിൽ കോൺടാക്ട് ചെയ്യാനായിട്ട് സാധിച്ചിരുന്നു. അങ്ങനെ അവരുമായി നല്ല രീതിയിലുള്ള ഒരു ബന്ധം വെച്ച് പുലർത്തുകയും അതേപോലെ തന്നെ പോൺ ഇൻഡസ്ട്രിയെ കുറിച്ച് അദ്ദേഹം വളരെ വ്യക്തമായി തന്നെ പഠിക്കുകയും ചെയ്തു. അതിൽ നിന്ന് അദ്ദേഹത്തിന് ഒരു കാര്യം മനസ്സിലാക്കി, ഇപ്പോൾ ഉള്ളതിൽ നിന്ന് ചെറിയൊരു വ്യത്യാസങ്ങളൊക്കെ വരുത്തി കഴിഞ്ഞാൽ ഈ ഒരു ഇൻഡസ്ട്രിയെ റെവല്യൂഷനൈസ് ചെയ്യാം എന്നുള്ളതായിരുന്നു അത്. ഈ ഒരു തുണ്ട് ഇൻഡസ്ട്രിയുടെ ആശയം കൊണ്ട് ഒരു ഭ്രാന്തനെ പോലെ അയാൾ ആരും നടക്കാത്ത പാതയിലൂടെ നടന്നു. ആ ഒരു നടത്തമാണ് 10 വർഷത്തിന് ഇപ്പുറത്തോട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ തുണ്ട് ഇൻഡസ്ട്രിയുടെ കിങ് ആയി തന്നെ അയാളെ മാറ്റിമറിച്ചത്. ഫ്രീ പോൺ കൊടുത്ത് എങ്ങനെ പ്രോഫിറ്റ് ഉണ്ടാക്കാം എന്നാണ് അദ്ദേഹം ചിന്തിച്ചത്. അതായത് അന്നത്തെ കാലത്ത് അതൊന്നും ആരും അങ്ങനെ ചെയ്തിരുന്നില്ല. അതായത് ചുരുക്കം പറയാന്നുണ്ടെങ്കിൽ യൂട്യൂബ് ഫോർ പോൺ എന്നുള്ള ഒരു സെറ്റപ്പ് ഉള്ള ഒരു കൺസെപ്റ്റ് ആണ് അദ്ദേഹം കൊണ്ടുവന്നത്. ആൾ ഇതിനൊരു പോൺ ഇൻഡസ്ട്രി ആയിട്ടല്ല കണ്ടത്, അതായത് ഒരു പോൺ ബിസിനസ് ആയിട്ടല്ല കണ്ടത്, ഒരു ടെക് കമ്പനി ആയിട്ടാണ് അദ്ദേഹം അതിനെ കണ്ടത്. അപ്പോൾ ഒരു ടാർഗറ്റഡ് ഓഡിയൻസിൽ നിന്നും എങ്ങനെ ഡാറ്റ കളക്ട് ചെയ്തിട്ട് ആൾക്ക് പ്രോഫിറ്റ് ഉണ്ടാക്കാം, എങ്ങനെ ടാർഗറ്റഡ് ആയിട്ടുള്ള ആഡ്സ് കൊടുക്കാം, അതേപോലെ തന്നെ ഒരുപാട് വെബ്സൈറ്റ്സ് റൺ ചെയ്ത് എങ്ങനെ പ്രോഫിറ്റ് ഉണ്ടാക്കാം തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളാണ് ആൾ കൂടുതലായിട്ട് കോൺസെൻട്രേറ്റ് ചെയ്തത്. അങ്ങനെ 2006 സ്റ്റാക്സിറ്റ് എന്ന് പറഞ്ഞ കമ്പനിയിൽ നിന്ന് അദ്ദേഹം പടിയിറങ്ങുകയാണ്. അപ്പോൾ അദ്ദേഹത്തിന്റെ ഷെയർ ഒക്കെ വിറ്റൊഴിവാക്കി കുറച്ച് കാശോ കിട്ടി. പ്രൈവറ്റ് അമേച്ചർ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പോൺ വെബ്സൈറ്റ് അദ്ദേഹം വാങ്ങുകയാണ് ചെയ്തത്. എന്നാൽ അതിൽ കുറച്ച് മാറ്റങ്ങളൊക്കെ വരുത്തി വെറും 2-3 മാസം കൊണ്ട് ആ ഒരു വെബ്സൈറ്റിന്റെ പ്രോഫിറ്റ് മടങ്ങായി വർദ്ധിക്കുന്നത് അദ്ദേഹത്തിന് കാണാൻ സാധിച്ചു. അപ്പോൾ ഒരുപാടധികം പൈസ ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരുപാട് വെബ്സൈറ്റ്സ് വാങ്ങാൻ സാധിക്കും, അതേപോലെ തന്നെ പ്രോഫിറ്റൊക്കെ മടങ്ങുകളാക്കി വർദ്ധിക്കാൻ സാധിക്കുമെന്നുള്ളത് അദ്ദേഹത്തിന് മനസ്സിലായി. അപ്പോൾ അവിടെ നിന്നാണ് തിരിച്ചടികൾ തുടങ്ങുന്നത്. ആൾ ഒരുപാട് ഇൻവെസ്റ്റേഴ്സിനെ പോയി കണ്ടു, ഇൻവെസ്റ്റ് ചെയ്യാൻ പറഞ്ഞു, അതേപോലെ തന്നെ ഒരുപാട് ബാങ്ക്സിനെ പോയി കണ്ട് ലോൺ അപേക്ഷിക്കാനായിട്ട്. എന്നാൽ ആരും അദ്ദേഹത്തിനെ തിരിഞ്ഞു നോക്കിയില്ല. വേറെ ഒന്നും കൊണ്ടല്ല, അദ്ദേഹത്തിന്റെ ബിസിനസ് പോണായിരുന്നു എന്നുള്ളൊരു കാരണം കൊണ്ട് മാത്രമായിരുന്നു അങ്ങനെ സംഭവിച്ചത്. അങ്ങനെ കാശുണ്ടാക്കാനായിട്ട് ട്യൂബ് സൈറ്റ്സ് അതേപോലെ തക്കിട തിരികിട പരിപാടികളൊക്കെ തുടങ്ങി. അപ്പോൾ ആൾക്കെതിരെ ഒരുപാട് ലോ സ്യൂട്സ് കാര്യങ്ങളൊക്കെ വന്നു. എന്നാൽ ആൾ അതിനൊന്നും മൈൻഡ് ആക്കാതെ എങ്ങനെയൊക്കെയോ രക്ഷപ്പെട്ടു പോയി എന്ന് നമുക്ക് പറയേണ്ടി വരും. അദ്ദേഹത്തിന് അറിയായിരുന്നു പോൺ സൈറ്റ് വാങ്ങാനായിട്ട് അത്യാവശ്യം ചീപ്പാണ്, അതേപോലെ തന്നെ ചെറിയ ചേഞ്ചസ് ഒക്കെ വരുത്തിയിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഉള്ളതിൽ മടങ്ങ് ലാഭത്തിൽ ആൾക്ക് ബിസിനസ് ചെയ്യാൻ സാധിക്കുന്ന ആൾക്കറിയായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു ഇൻഡസ്ട്രിയിൽ ആൾ പിടിച്ചു നിന്നത്. അങ്ങനെ ആൾക്ക് അപ്രതീക്ഷിതമായിട്ടൊന്നും പറയാൻ പറ്റില്ല, കുറേ കഷ്ടപ്പെട്ടിട്ട് ഫണ്ടിങ് ലഭിക്കുകയാണ്. വാൾ സ്ട്രീറ്റ് ഫണ്ടിങ്ങിലെ കോൾബ് ക്യാപിറ്റൽ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കമ്പനി $362 മില്യൺ അദ്ദേഹത്തിന് ലോൺ കൊടുത്തത്. അതേപോലെ തന്നെ സാധാരണ ലോണിനേക്കാളും ഇൻട്രസ്റ്റ് റേറ്റ് വളരെ കൂടുതലായിരുന്നു ആ ഒരു ലോണിന്. എന്തായാലും ആൾക്ക് പോക്കറ്റ് നിറച്ച് കാശ് കിട്ടിയപ്പോൾ പണി തുടങ്ങാൻ തന്നെ ആൾ തീരുമാനിച്ചു. പക്ഷെ വേറൊരു കോമഡി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആളുടെ ബിസിനസ് ഒരു ടെക് ബിസിനസ് ആയിട്ടാണ് അവിടെ പ്രസന്റ് ചെയ്തത്, ഒരു പോണോഗ്രാഫിക് ബിസിനസ് ആണെന്നുള്ള ഒരു തരത്തിലല്ല. അപ്പോൾ ചരിത്രത്തിൽ തന്നെ ഇത്തരത്തിലുള്ള ഒരു ബിസിനസ്സിന് ഇത്ര പേർക്ക് ഫണ്ട് കിട്ടുന്ന ആദ്യത്തെ വ്യക്തിയായി മാറി നമ്മുടെ സ്വന്തം ഫാബിയൻ. അതിനുശേഷം webcams.com അതേപോലെ തന്നെ മൈ ഡേട്ടി ഹോബി അതേപോലെ തന്നെ എക്സ്ക്യൂബ് തുടങ്ങിയിട്ടുള്ള വെബ്സൈറ്റ് അറ്റ് എ ടൈമിൽ അദ്ദേഹം പർച്ചേസ് ചെയ്തു.
ആ സമയത്ത് തന്നെ ആൾക്ക് വലിയൊരു കമ്പനിയുമായിട്ട്, അതായത് ഈ ഒരു പോൺ ഫീൽഡിൽ തന്നെ വലിയൊരു കമ്പനിയുമായിട്ട് കുറെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും ബ്രാസേഴ്സ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സൈറ്റിനായിട്ട് ഇരുന്ന ആൾക്ക് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നത്. എന്നാൽ ഇത്ര പേർ പൈസ ആയ സ്ഥിതിക്ക് ആൾ അതിൻ്റെ പേരൻറ് കമ്പനി തന്നെ അങ്ങ് വാങ്ങി. അപ്പോൾ പോൺ ഹബ്ബ്, ബ്രാസേഴ്സ് ഒക്കെ ആളുടെ അണ്ടറിലോട്ട് വന്നു. ഏറെ കുറെ 140 മില്യൺ ഡോളറിനാണ് കേട്ടോ ആള് ആ ഒരു കമ്പനികൾ കാര്യങ്ങളൊക്കെ വാങ്ങിയത്. അതിനുശേഷം നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ പ്ലേബോയിലെ കുറെ സ്റ്റേക്സ് ഒക്കെ വാങ്ങി, അതായത് ടെലിവിഷൻ റൈറ്റ്സ്, അതേപോലെ തന്നെ എന്താ പറയുക ഓൺലൈൻ സ്ട്രീമിങ്ങിൻ്റെ കുറച്ച് റൈറ്റ്സ് കാര്യങ്ങളൊക്കെ വാങ്ങി. അങ്ങനെ ആ ഒരു രീതിയിലും അദ്ദേഹം കുറെ കുറെ കാര്യങ്ങളൊക്കെ ചെയ്തു പോന്നു. ഈ ഒരു കമ്പനി പക്കാ ടെക് കമ്പനി ആയിട്ടാണ് അദ്ദേഹം റൺ ചെയ്തത്. അതായത് IT സ്പെഷ്യലിസ്റ്റുകൾ കുറെ ഉണ്ടായിരുന്നു, അതേപോലെ തന്നെ മാത്തമാറ്റീഷ്യൻസ് ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ ഗുരുതൊക്കെ മര്യാദക്ക് സെറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട്. അതേപോലെ തന്നെ സെർച്ച് എഞ്ചിൻ സ്പെഷ്യലിസ്റ്റുകൾ ഉണ്ടായിരുന്നു. അതായത് ഒരു ടെക് കമ്പനി ആയിട്ട് തന്നെയായിരുന്നു അദ്ദേഹം അത് റൺ ചെയ്തിരുന്നത്. ആൾ ഒരിക്കലും ഒരു പോൺ കമ്പനി റൺ ചെയ്യുന്നത് പോലെയല്ല ആ ഒരു ബിസിനസ് റൺ ചെയ്തത്. അതിനോടൊപ്പം തന്നെ ആൾ കുറെ അനാലിസിസും കാര്യങ്ങളൊക്കെ നടത്തി ഏതൊക്കെ തരത്തിലുള്ള ഫോണിന് ആളുകൾ കൂടുതലായിട്ട് പൈസ ചെലവാക്കുന്നുള്ളത് കണ്ടെത്തുകയും പെയ്ഡ് ആയിട്ടുള്ള ഫോൺസും കാര്യങ്ങളൊക്കെ അവതരിപ്പിക്കുകയും ചെയ്തു. അതിനോടൊപ്പം ആളുടെ പ്രോഫിറ്റ് വേറെ റേഞ്ച് ആയിട്ട് ഉയരുകയും ചെയ്തു. 5 രാജ്യങ്ങളിലായിട്ട് 1000-ലേറെ തൊഴിലാളികൾ ആൾക്ക് വേണ്ടി പണിയെടുത്തും തുടങ്ങി. ഈ ഒരു ഇൻഡസ്ട്രിയിൽ ആൾ കിങ് ആയിരുന്നു എന്ന് പറയാനായിട്ട് 2012 കണക്കുകൾ നോക്കിയാൽ മതി. 80% പോൺ കാണുന്ന ആളുകൾ ആളുടെ ഏതെങ്കിലും ഒരു സൈറ്റ് ത്രൂ ആയിരുന്നു പോൺ കണ്ടിരുന്നത്. യെസ്, അത്രത്തോളം വലിയ ഒരു റേഞ്ചിലോട്ട് മൂപ്പർ എത്തിയിട്ടുണ്ടായിരുന്നു. 2013 സമയമൊക്കെ ആയപ്പോഴത്തേനും ആൾക്ക് പെർ മന്ത് റവന്യൂ ആയിട്ട് വന്നിരുന്നത് $40 മില്യൺ ഒക്കെ ആയിരുന്നു. അപ്പോൾ അതിൽ ചെലവുകൾ കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് $14 മില്യൺ ആയിരുന്നു പെർ മന്ത് ആളുടെ പ്രോഫിറ്റ് എന്ന് പറയുന്നത്. ആ സമയത്ത് ഏറെക്കുറെ 65 മില്യണോളം ആക്റ്റീവ് ആയിട്ടുള്ള ഡെയിലി യൂസേഴ്സ് ഉണ്ടായിരുന്നു. 450 മില്യണോളം യൂസേഴ്സും മന്ത്ലിയും അദ്ദേഹത്തിന്റെ വെബ്സൈറ്റുകളിലൂടെ ആൾക്ക് ലഭിച്ചിരുന്നു എന്നുള്ളതാണ് വളരെ വ്യക്തമായിട്ടുള്ള ഒരു കാര്യം. ഒരു ഇൻഡസ്ട്രിയെ തന്നെ ആൾ തലകീഴാക്കി മറിച്ചു വെച്ചു. എന്നാൽ ഒരുപാട് സ്ട്രഗിളുകൾ അതിന്റെ പിന്നിൽ ഉണ്ടായിട്ടുണ്ടെന്നുണ്ടെങ്കിലും അതിനെ കുറിച്ചിട്ടൊന്നും കൂടുതലായിട്ട് അദ്ദേഹം പറയുന്നേയില്ല എന്നുള്ളതാണ്. ഇപ്പൊ നമുക്ക് നോക്കുമ്പോൾ അറിയാം, പോൺ ഹബ്ബ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ലോകത്തിലെ തന്നെ ഏറ്റവും കൂടുതൽ വീഡിയോസ് അപ്ലോഡ് ചെയ്യപ്പെടുന്ന പോൺ സൈറ്റുകളിൽ ഒന്നാണ്. അതേപോലെ തന്നെ ആളുടെ വെബ്സൈറ്റ്സ് ഒക്കെ തന്നെയാണ് ചുരുക്കം പറയാന്നുണ്ടെങ്കിൽ ആള് ചേഞ്ച് ചെയ്തിട്ടുള്ള വെബ്സൈറ്റ്സ് ഒക്കെ തന്നെയാണ് വേറെ റേഞ്ചിൽ ഇപ്പോഴും നിൽക്കുന്നത്. ഇതൊക്കെ ആൾ ചെയ്ത് തീർത്തത് 35 വയസ്സിനുള്ളിലായിരുന്നു കേട്ടോ. 35 വയസ്സൊക്കെ ആയപ്പോഴത്തേനും ഇനിയിപ്പോ ഈ ഒരു ഇൻഡസ്ട്രിയിൽ എനിക്ക് കൂടുതലായിട്ടൊന്നും ചെയ്യാനില്ല എന്നുള്ളൊരു തോട്ടായിരിക്കാം. എന്താണെന്നുണ്ടെങ്കിൽ വ്യക്തമായിട്ടുള്ള കാര്യങ്ങളൊന്നും പറയുന്നില്ല. ആ ഒരു രീതിയിലൊക്കെയാണ് നമുക്ക് കാണാൻ സാധിച്ച് ആൾ ഈ ഒരു ഇൻഡസ്ട്രിയിൽ നിന്നും പിൻവാങ്ങുകയായിരുന്നു. അങ്ങനെ October 2013 ആളുടെ കംപ്ലീറ്റ് ഷെയർ ആ കമ്പനിയിലുള്ളത് വിറ്റു. $81 മില്യൺ ആ ഒരു സെയിൽ നടന്നത്. അതിനുശേഷം ജർമ്മനിയിലെ ചെറിയ ടാക്സ് കാര്യങ്ങളൊക്കെ ആയിട്ട് അലമ്പൊക്കെ ഉണ്ടായിരുന്നു. അതിനുശേഷം ഒരു $6 മില്യൺ അവർക്ക് കൊടുത്തു. ആ ഒരു കേസ് അങ്ങനെ പോയി. അതിനുശേഷമാണ് ആൾ ഈ ഒരു ഇൻക്യുബേറ്റർ തുടങ്ങുന്നതും അതേപോലെ തന്നെ ഏഞ്ചൽ ഇൻവെസ്റ്റർ ആവുന്നതും. ഒരുപാട് പേർക്ക് പല പല സ്റ്റാർട്ടപ്പ്സിനും വേറെ വേറെ റേഞ്ച് ഐഡിയാസിനും ഒക്കെ കാശ് കൊടുത്തു. ആ ഒരു രീതിയിലും ആൾ ഒരുപാട് പൈസ ഒക്കെ ഉണ്ടായി. അങ്ങനെയാണ് ആളൊരു $300 മില്യൺ എന്നുള്ള ഒരു നെറ്റ്വർക്കിലോട്ട് കാര്യങ്ങളിലോട്ടൊക്കെ എത്തിയത് കേട്ടോ. എന്തൊക്കെയാണെന്നുണ്ടെങ്കിലും ഒരു വിഷൻ കൊണ്ട് ഒരു കംപ്ലീറ്റ് ഇൻഡസ്ട്രി, അതും നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ എൻ്റർടൈൻമെൻറ് ഇൻഡസ്ട്രികളിലൊന്നായിട്ടുള്ള പോൺ ഇൻഡസ്ട്രിയെ തന്നെ എടുത്ത് തലകീഴാക്കി വെക്കണമെന്നുണ്ടെങ്കിൽ ആൾ കളിച്ച കളിയൊന്നും ചില്ലറായിരിക്കില്ല. ശരിക്കും പറയാന്നുണ്ടെങ്കിൽ ഒരു ഇൻസ്പിറേഷണൽ സ്റ്റോറി തന്നെയല്ലേ ഇത്. ഒരു ആളുടെ ഒരു ബിസിനസ് ബുദ്ധിനെ കുറിച്ച് ഒന്ന് മാത്രം ചിന്തിച്ചു നോക്കിയേ വേറെ റേഞ്ച് ഒരു കഥ തന്നെയാണെന്നാണ് എനിക്ക് തോന്നിയത്. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ ഇത്രയൊക്കെ തന്നെ പറയാനുള്ളൂ. നമ്മുടെ ഫാബിയൻ്റെ കഥയാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറഞ്ഞത്. യെസ്, ലോകത്തെ മുഴുവൻ ഫ്രീ ആയിട്ട് തുണ്ട് കാണിച്ച വ്യക്തിയെ കുറിച്ചിട്ട് തന്നെ. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഡിസ്ലൈക്ക് ചെയ്യാവുന്നതാണ്. അതേപോലെ തന്നെ ഇതുവരെ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാന്നുണ്ടെങ്കിൽ നൈസായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങൾ ഫ്രണ്ട്സിനൊക്കെ നൈസായിട്ട് ഒന്ന് ഷെയറും കൂടെ ചെയ്ത് കൊടുത്തേക്ക്. ആൻഡ് ഇറ്റ്സ് മീ റസീൻ സൈനിങ് ഓഫ്. പീസ്, സ്റ്റേ പീസ്ഫുൾ ഗൈസ്, സ്റ്റേ സേഫ്, സ്റ്റേ ഹോം.